നമസ്കാരം. കുവൈറ്റിലെ ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളും. റെസിഡൻസ് ആൻഡ് വർക്ക് നിയമങ്ങൾ ലംഘിക്കുന്നവരെ പിന്തുടരുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനുമുള്ള ഫീൽഡ് സെക്യൂരിറ്റി ക്യാമ്പയിന്റെ ഭാഗമായി 21 നിയമലംഘകരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് റിലേഷൻസ് ആൻഡ് സെക്യൂരിറ്റി മീഡിയ അറിയിച്ചു. വിവിധ നിയമലംഘനങ്ങൾ നടത്തുന്ന അറബ് ഏഷ്യൻ പ്രവാസികളെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് അധികാരികളിലേക്ക് റഫർ ചെയ്യുകയും ചെയ്തു. കോവിഡ് മഹാമാരി കാലത്ത് രോഗികൾക്കിടയിൽ സമ്മർദ്ദവും വിഷാദവും വർദ്ധിച്ചതായി പഠനം. രാജ്യത്ത് സമ്പൂർണ്ണവും ഭാഗികമായ ലോക്ക്ഡൌൺ അവസാനിച്ച ശേഷം ജാബർ അൽ അഹമ്മദ് ഹോസ്പിറ്റലിലെ എൻഡോക്രൈനോളജി ആൻഡ് ഡയബറ്റിക് യൂണിറ്റ് ആശുപത്രിയിലെ 400 ഔട്ട് പേഷ്യൻസിൽ ഒരു ചോദ്യാവലി തയ്യാറാക്കി നൽകിയ പഠനത്തിലാണ് സുപ്രധാന വിവരങ്ങളുള്ളത്. 48.6% പേരാണ് സമ്മർദ്ദവും വിഷാദവും വർദ്ധിച്ചതായി പ്രതികരിച്ചത്. ചോദ്യാവലിയോട് പ്രതികരിച്ച 54% പേരും കോവിഡ് മഹാമാരിയുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അറിയിച്ചു. എന്നാൽ മഹാമാരിക്കാലം 50% പേരുടെയും ശരീരഭാരം ഉയർത്തിയിട്ടുണ്ട്. 59% പേർക്കും അവരുടെ പോഷകാഹാര ശീലങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും പ്രതികരിച്ചു. കുവൈറ്റിൽ വിധവകൾക്കും അനാഥർക്കും വൈദ്യുത ബില്ലിൽ ഇളവ് നൽകണമെന്ന കരട് നിർദ്ദേശത്തിന് പാർലമെന്റ് സമിതിയുടെ അംഗീകാരം. പാർലമെന്റ് അംഗം സൌദ് അബു സുതാലിഫ് സമർപ്പിച്ച നിർദ്ദേശമാണ് പാർലമെന്റിലെ വുമൻസ് ആൻഡ് ചിൽഡ്രൻസ് അഫയേഴ്സ് കമ്മിറ്റി അംഗീകരിച്ചത്. സ്വകാര്യ മേഖലയിൽ കൂടുതൽ കുവൈറ്റുകൾക്ക് ജോലി നൽകാൻ പദ്ധതി. സിവിൽ സർവീസ് കമ്മീഷൻ പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ ഏകോപനത്തോടെ കമ്പനികളിലേക്കും വിവിധ മേഖലകളിലേക്കും നിയമനം ആഗ്രഹിക്കുന്നവർക്ക് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നതിനും തൊഴിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമാണ് പുതിയ പദ്ധതി നടപ്പിലാക്കുന്നു. സ്വകാര്യ മേഖലയിലെ കുവൈറ്റുകളുടെ എണ്ണം 5% ഉയർത്താൻ ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികൾ ശ്രമിക്കുന്നത്. 1 മില്യണിലധികം തൊഴിലാളികളുള്ള ഈ മേഖലയിൽ ആകെ 72,200 പൗരന്മാർ മാത്രമാണ് ജോലി ചെയ്യുന്നത്. കുവൈറ്റിലെ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ 2021 ഏകദേശം 75,000 തൊഴിലാളികൾ കുറഞ്ഞ് 593,640 2020 ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ 668,600 2021 രാജ്യം വിട്ടവരിൽ 56.5% സ്ത്രീകളാണ്. 42,360 സ്ത്രീകൾ രാജ്യം വിട്ടു. ഇതേ കാലയളവിൽ ഏകദേശം 32,600 പുരുഷന്മാരും കുവൈറ്റ് വിട്ടുപോയി. രാജ്യം വിട്ട വീട്ടുജോലിക്കാരിൽ പകുതിയിലധികം 53% ഇന്ത്യൻ പൗരന്മാരാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഫിലിപ്പിനോ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ 7,100 കുറഞ്ഞു. ബംഗ്ലാദേശി തൊഴിലാളികളുടെ എണ്ണം 4,580 കുറയുകയും ചെയ്തു. മോസ്കിനുള്ളിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന സംഭാവന ശേഖരണ ബോക്സ് പിടിച്ചെടുത്തതായി സാമൂഹികാര്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് നടക്കുന്ന സംഭാവന ശേഖരണത്തെക്കുറിച്ച് കൃത്യമായി നിരീക്ഷിക്കാനുള്ള സാമൂഹികാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനപ്രകാരമാണ് ഫീൽഡ് സംഘങ്ങൾ പരിശോധന ശക്തമാക്കിയത്. രാജ്യത്തെ ചാരിറ്റി നിയമങ്ങൾ ലംഘിച്ച് നടത്തുന്ന ഇത്തരം അനധികൃത സംഭാവന ശേഖരണം കടുത്ത ചട്ടലംഘനമായി കാണുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇന്നത്തെ വിനിമയ നിരക്ക് 1 കെഡിക്ക് 247.83 രൂപ. ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. നന്ദി. നമസ്കാരം.